ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത് ഇത് ആൾട്ടോ സുസുക്കി ആൾട്ടോ k10 ആണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻറ്റ് ഇതിൻ്റെ ലോവർ ആമിൻ്റെ സൗണ്ട് ആയിരുന്നു. അതായത് കട്ടറിൽ ഓടിക്കുമ്പോൾ ചെറിയൊരു കട്ടറിൽ പോകുമ്പോഴത്തെ കടകടകടാന്നുള്ളൊരു സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് ഈ വണ്ടിക്കുള്ളത്. അപ്പോൾ എന്താണ് നമുക്ക് നോക്കാം. ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് സൗണ്ട് കൂടുതലായിട്ട് കേൾക്കുന്നത്, റൈറ്റ് സൈഡിൽ സൗണ്ട് കേൾക്കുന്നുണ്ട്, ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് സൗണ്ട് കൂടുതലായിട്ട് കേൾക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിൽ വന്നിട്ടുണ്ട്. നമ്മൾ ലെഫ്റ്റ് സൈഡ് വീല് അഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലോവർ, അതായത് വണ്ടിക്ക് ചെറിയ കട്ടറിൽ പോകുമ്പോൾ കിടക്കണമെന്നുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കിത് കൈകൊണ്ട് തന്നെ ജസ്റ്റ് പ്ലേ ചെയ്യുമ്പോൾ ഇത്രയ്ക്ക് പ്ലേ ആണ് ഇതിനകത്ത് ഉള്ള, നല്ല രീതിയിലുള്ള പ്ലേ ഇതിനകത്ത് ബോളിനകത്ത് ഉണ്ട്. അപ്പോൾ ഇത് എന്താണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കട്ടറിലൊക്കെ പോകുമ്പോൾ ഒരു ഹമ്പൊക്കെ ചാടുന്ന സമയത്ത് ഈ ബോൾ ഇതിനകത്ത് നിന്ന് ഊരിപ്പോവും, ഈ ഭാഗങ്ങൾ അങ്ങോട്ട് മാറും, അപ്പോൾ വീല് തള്ളിപ്പോവും, സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോൾ പോവും, അങ്ങനെ ആക്സിഡൻറ്റ് ആവാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയൊരു വണ്ടിയിൽ ചെറിയൊരു സൗണ്ട്, കട്ടറിലൊക്കെ പോകുമ്പോൾ ചെറിയൊരു സൗണ്ട് ഉണ്ടെങ്കിൽ അത് ലോറാമിൻ്റെ ആണോ ഏതിൻ്റെ ആണോ നോക്കുക. ലോറാമിൻ്റെ ആണെന്നുണ്ടെങ്കിൽ അത് മാറ്റി വിടുക, ഇല്ലെന്നുണ്ടെങ്കിൽ വലിയൊരു അപകടത്തിലേക്കൊക്കെ അത് പോകും. കാരണം ഇതിനകത്ത് നിന്ന് ആ ബോൾ ഊരി വീണ് കഴിഞ്ഞാൽ പിന്നെ വീല് പുറത്തോട്ട് തള്ളി കഴിഞ്ഞാൽ നമുക്ക് ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോൾ പോകും, ആകെ വീല് കുത്തും, ആക്സിൽ തള്ളും, അങ്ങനെ ഡ്രൈവ് ഇല്ലാതെ വണ്ടി ആക്സിഡൻറ്റിലേക്ക് പോകും. അപ്പോൾ ഇത് അടിക്കുമ്പോൾ തന്നെ നല്ല രീതിയിലുള്ള സൗണ്ടാണ്. കാരണം ഇത്രയ്ക്ക് പ്ലേ ആണ് ഈ ലോവർ ആമിൽ ഉള്ളത്. ബോളിനകത്ത് കിടന്നുള്ള പ്ലേ ആണ് ഈ കാണുന്നത് മൊത്തം. ഇത്രയും പ്ലേ ആണ് ഈ ലോവർ ആമിലുള്ളത്. അപ്പോൾ ചെറിയൊരു സൗണ്ട് ഉണ്ടെങ്കിൽ പോലും അത് ലോവർ ആമിൻ്റെ ആണോ ഏത് പാർട്സ് ആണെന്നെങ്കിൽ അപകടമൊക്കെ പറ്റുന്ന ഒരു കണ്ടീഷനിലുള്ള ഭാഗങ്ങളാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് മാറ്റി വിടില്ലെന്നുണ്ടെങ്കിൽ വലിയൊരു ആക്സിഡൻറ്റിലേക്കൊക്കെ അത് പോയെന്ന് വരാം. ഇതിൻ്റെ ലോവർ ആം അഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡസ്റ്റ് ബൂട്ടാണ് വരുന്നത്, ഇതിൻ്റെ മുകളിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലേ നമുക്ക് എത്ര ഉണ്ടെന്ന് നോക്കാം. നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ ഇത്രയ്ക്ക് പ്ലേ ആണ് വരുന്നത്. അതായത് ഒരു ശകലം കൂടെ പ്ലേ ആയി കഴിഞ്ഞാൽ നേരെ, അല്ലെന്നുണ്ടെങ്കിൽ പോലും നല്ലൊരു ഹമ്പ് ചാടുമ്പോൾ, നല്ലൊരു രീതിയിലൊരു ഹമ്പ് ചാടേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ ബോളങ്ങ് ഊരിപ്പോവും. അതുകൊണ്ടാണ് ചെറിയൊരു സൗണ്ട് ഉണ്ടെങ്കിൽ പോലും അത് കറക്റ്റായിട്ട് കാണിക്കണമെന്ന് പറയാനുള്ള മെയിനായിട്ടുള്ള കാരണം. ഇത്രയ്ക്ക് പ്ലേ ആണ് ഈ ബോളിൽ ഉള്ളത്. അപ്പോൾ ചെറിയൊരു സൗണ്ട് വന്നപ്പോഴേ, ചെറിയൊരു പ്ലേ വരുമ്പോഴേ നല്ല സൗണ്ട് നമ്മൾ കട്ടറിൽ പോകുമ്പോൾ, തരിപ്പ് റോഡിലൊക്കെ പോകുമ്പോൾ ആ സൗണ്ട് കേൾക്കും. പക്ഷേ അത് ഗവനിക്കാതെ പിന്നെയും ഓടിക്കുമ്പോഴാണ് നമ്മൾ ആക്സിഡൻറ്റിലേക്കൊക്കെ ഒരു വണ്ടി പോകാനുള്ള ഒരു സാഹചര്യം വരുന്നത്. കാരണം ഈ ഒരു പ്ലേ വരുമ്പോൾ നമ്മൾ നല്ലൊരു കട്ടറിൽ പോകുമ്പോൾ ഇത് സ്റ്റേ ആയിട്ട് മേളിൽ ഇരിക്കുന്നു, ഈ ലോവർ ആം താഴോട്ട് പോകുമ്പോൾ ഈ ഭാഗത്തുനിന്ന് ഇത് വിട്ടുപോയി കഴിഞ്ഞാൽ വീല് കുത്തും, ആക്സിൽ തള്ളിപ്പോവും, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഇത്രയ്ക്ക് പ്ലേ ആണ് ഇതിനുള്ളിൽ ഉള്ളത്. നല്ല രീതിയിലുള്ള പ്ലേ ആണ് ഇതിനകത്ത് ഉള്ളത്. ഓക്കെ, അപ്പോൾ വണ്ടിയുള്ളവർ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. എന്തെങ്കിലും ചെറിയൊരു സൗണ്ട് ഉണ്ടെങ്കിൽ പോലും അത് വർക്ക്ഷോപ്പിൽ കാണിക്കുക. അത് പിന്നീട് ഒരു ആക്സിഡൻറ്റിലേക്കൊക്കെ പോകുന്ന ഒരു അവസ്ഥയിലോട്ടൊക്കെ അത് വന്നെന്ന് വരാൻ കാരണം നമ്മൾ സൗണ്ട് ഗവനിക്കാതെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ സുസുക്കി ആൾട്ടോ k10ൻ്റെ സസ്പെൻഷൻ സൗണ്ടിനെ കുറിച്ചാണ്, ലോവർ ആം സൗണ്ടിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.